കൂട്ടുകാരൻ തട്ടിക്കൂട്ടലിന്റെ മറ്റൊരു എപ്പിസോഡിലേക്ക് എല്ലാവർക്കും ഹാർദമായ സ്വാഗതം. നമ്മൾ ഒരു ടെക്നിക് പരമായിട്ടുള്ളൊരു വിഷയമായിട്ടാണ് വന്നിട്ടുള്ളത്. അതായത് നമ്മുടെ പല ഭാഗത്തും പല സ്ഥലങ്ങളിലും വേനൽക്കാലമായി കഴിഞ്ഞാൽ വെള്ളത്തിന് ബുദ്ധിമുട്ടുണ്ടാവാറുണ്ട്. നമ്മുടെ വീട്ടിലും ചിലപ്പോൾ ഉണ്ടായിരുന്നു വരാം ബുദ്ധിമുട്ടുകൾ. വെള്ളം കിണറ്റിൽ വെള്ളം കുറവാകുക, അങ്ങനെയുള്ള വേനൽക്കാലത്ത് പല ബുദ്ധിമുട്ടുകളും ഉണ്ടാവാറുണ്ട്. അപ്പൊ അതിൽ നിന്നൊക്കെ ചെറിയൊരു ആശ്വാസമായിട്ടുള്ളൊരു സംഭവം ചെയ്യാനാണ് ഞാൻ വന്നിട്ടുള്ളത്. എന്താ വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ടാങ്കിൽ വെള്ളം അടിക്കുമ്പോൾ ആ സമയത്തൊക്കെ വെള്ളം നിറഞ്ഞ് അതറിയാണ്ട് പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് വളരെ വിഷമമാണ്. കാരണം ഇത്രയും വെള്ളം വേസ്റ്റ് ആയി പോയില്ല എന്നുള്ളത്. അപ്പൊ അതിൽ നിന്നൊക്കെ ചെറിയൊരു പരിഹാരം, നമ്മളെ ഒരു അലാം സിസ്റ്റം വെച്ചിട്ട് വെള്ളം നിറയാറാകുമ്പോൾ നമുക്കൊരു അലാം സിസ്റ്റം വെച്ച് അലാറം അടിക്കുകയും നമുക്കത് സ്വിച്ച് ഓഫ് ആക്കാൻ സാധിക്കുന്നതായിരിക്കും ആ സമയം കൊണ്ട്. അപ്പോൾ വെള്ളം നിറഞ്ഞു പോകാന്നുള്ളൊരു പ്രശ്നം വരുന്നില്ല. കാരണം നമ്മൾ ഈ വെള്ളം ഏകദേശം ഓവർഫ്ലോനോട് തൊട്ടടുത്തായിട്ടാണ് നമ്മൾ ഈ അലാം സിസ്റ്റത്തിന്റെ ഇത് നമ്മൾ സെറ്റ് ചെയ്യുന്നത്. അപ്പോൾ നമുക്ക് വെള്ളം നിറഞ്ഞു പോകുമ്പോഴേക്കും ഈ അലാറം അടിച്ചിട്ട് നമുക്ക് സ്വിച്ച് ഓഫ് ആക്കാൻ പറ്റും. അപ്പോൾ ആ ഒരു സിസ്റ്റമാണ് ഞാൻ നിങ്ങൾക്ക് ഇന്ന് ചെറിയൊരു ഐഡിയ ആണ്, സിമ്പിളായിട്ട് ചെയ്യാൻ പറ്റുന്നതാണ്. അപ്പോൾ അത് നിങ്ങൾക്ക് എത്തിക്കാമെന്ന് വിചാരിച്ചു. ആ ഒരു ഐഡിയ, അതിന് വേണ്ടിയിട്ടാണ് ഇന്നത്തെ വീഡിയോ. അപ്പോൾ നമുക്ക് നേരെ അത് ഉണ്ടാക്കുന്ന വീഡിയോയിലേക്ക് പോവാം. ഓക്കെ, അതിനു വേണ്ടി നമുക്ക് ആവശ്യമായിട്ടുള്ള സാധനങ്ങൾ എന്തൊക്കെ വെച്ച് കഴിഞ്ഞാൽ ഒരു ഇൻഡിക്കേറ്ററിൻ്റെ ബസർ, നമ്മുടെ ബൈക്കിൻ്റെ ഒക്കെ ഇൻഡിക്കേറ്ററിന് ഉപയോഗിക്കുന്ന ബസർ, പിന്നെ ഒരു അഡാപ്റ്റർ 12 വോൾട്ട് ഔട്ട്പുട്ടിൻ്റെ DC അഡാപ്റ്റർ വരണം. അത് നമുക്ക് മാർക്കറ്റിൽ വാങ്ങാൻ കിട്ടും, അല്ലെങ്കിൽ പഴയ ഫോണിൻ്റെ ഒക്കെ ഉപയോഗിക്കാം. പിന്നെ ഒരു അലുമിനിയം റാഡ്, ഇത് നമുക്ക്, പിന്നെ കുറച്ച് വയർ. ഇതാണ് മെയിനായിട്ട് നമുക്ക് വേണ്ടത്. ഇനി നമുക്ക് അലുമിനിയം പൈപ്പിൻ്റെ അളവ് എടുത്തിട്ട് കട്ട് ചെയ്തെടുക്കാം. നമുക്ക് വെള്ളത്തിൽ ടച്ച് ആവേണ്ടത് ഓവർഫ്ലോനായിട്ടും 1 ഇഞ്ച് കൂട്ടി വെച്ച് കൊടുക്കുക നമ്മൾ. കാരണം വെള്ളം ഈ പൈപ്പിൽ മുട്ടുമ്പോൾ അലാറം അടിക്കുന്ന രീതിയിൽ ഓവർഫ്ലോനായിട്ടും 1 ഇഞ്ച് താഴ്ത്തിയിട്ട് ഈ പൈപ്പ് ഒരു അളവ് എടുത്തിട്ട് കട്ട് ചെയ്തെടുക്കാം. 2 പീസ് ഇതേമാതിരി കട്ട് ചെയ്തെടുക്കുക എന്ന് നോക്കിയിട്ട്. അപ്പൊ നമുക്ക് ആവശ്യമുള്ള അളവിനനുസരിച്ച് നമ്മൾ 2 പീസായി കട്ട് ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ നമുക്ക് ഇതുപോലെ ഒരു മൾട്ടിവുഡിന്റെ പീസോ അല്ലെങ്കിൽ പ്ലൈവുഡിന്റെ പീസ് എങ്ങനെ ഉണ്ടെങ്കിൽ അതൊരു ഇതേമാതിരി ഒരു ചെറിയ പീസ് എടുക്കുക. അതിനുശേഷം നമ്മുടെ പൈപ്പിന്റെ അളവ് വരുന്ന ബിറ്റ് ഇട്ടിട്ട് 2 ഹോള് അടിച്ചു കൊടുക്കുക. ഓക്കെ, നമ്മൾ ഹോൾ അടിച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് ഇതിലേക്ക് പൈപ്പ് സെറ്റ് ചെയ്യാം. നമ്മളിതിൽ പൈപ്പ് കയറ്റി വെച്ചിട്ട് ജസ്റ്റ് ഒരു ഗ്ലൂ ഗൺ വെച്ചിട്ട് ഒന്ന് ഒട്ടിച്ചു കൊടുക്കാം കേട്ടോ. നളകാണ്ടിരിക്കാൻ വേണ്ടിയിട്ട് ഒട്ടിച്ചു കൊടുക്കാൻ പോവാണ്. നമ്മളിത് രണ്ടും സെറ്റ് ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. പ്ലൈവുഡിന്റെ മൾട്ടിവുഡിന്റെ പീസ് സെറ്റ് ചെയ്തെടുക്കും. ഇനി നമുക്ക് ഇതുപോലത്തെ ബോക്സോ അല്ലെങ്കിൽ വയറിംഗ് ബോക്സോ അങ്ങനെ എന്തെങ്കിലും ഒരെണ്ണം എടുക്കാം. ഇതിപ്പോൾ നമ്മൾ നിങ്ങൾക്ക് കാണിച്ചു തരാൻ വേണ്ടിയിട്ടാണ് അങ്ങനെ സെറ്റ് ചെയ്യണത്. അത് കഴിഞ്ഞിട്ട് നമ്മളിത് ഒരു ബോക്സിലേക്ക് നമ്മൾ ഫുള്ള് ഇതിൻ്റെ ഇൻസ്റ്റാൾ ചെയ്യുമ്പോൾ കറക്റ്റ് ചെയ്യുന്നതായിരിക്കും. ഇനി നമ്മൾ ഈ ബസർ ഗ്ലൂ ഗൺ വെച്ചിട്ട് അതിലേക്ക് ജസ്റ്റ് സ്റ്റിക്ക് ചെയ്ത് കൊടുക്കാൻ പോകാം കേട്ടോ. ബോക്സിൻ്റെ ഉള്ളിൽ സ്റ്റിക്ക് ചെയ്ത് കൊടുക്കാൻ വേണ്ടിയിട്ട് നമുക്ക് ജസ്റ്റ് ഗ്ലൂ ഗൺ വെച്ചിട്ട് ഒട്ടിച്ചെടുക്കാം. അതിനുശേഷം സൈഡിൽ ഒരു ഹോൾ ഇട്ടിട്ട് നമ്മുടെ അഡാപ്റ്ററിന്റെ വയർ ഇതിലൂടെ കയറ്റി കൊടുക്കുക. അതിനോടൊപ്പം തന്നെ നമ്മൾ നേരത്തെ എടുത്തു വെച്ചിട്ടുള്ള 1 mm 2 കോർ വയറും ഈ ഹോളിലൂടെ നമ്മൾ ഉള്ളിലേക്ക് കയറ്റി കൊടുക്കുക. അതിനുശേഷം അഡാപ്റ്ററിന്റെ പോസിറ്റീവ് ബസറിന്റെ പോസിറ്റീവായിട്ട് ജോയിൻ ചെയ്ത് കൊടുക്കുക. ബസറിന്റെ നെഗറ്റീവ് നമ്മുടെ 2 കോറിന്റെ ഒരു ലൈനായിട്ട് കണക്ട് ചെയ്ത് കൊടുക്കുക. ഇനി അഡാപ്റ്ററിന്റെ നെഗറ്റീവ് മറ്റേ വയറിന്റെ
മറ്റേ കണക്ഷനായിട്ട് ജോയിൻ ചെയ്ത് കൊടുക്കുക. അതിനുശേഷം അവിടെ വയറിന്റെ ഒരു അറ്റം ഈ ഒരു കണക്ഷനിലേക്കും വെച്ചിട്ട് നമ്മളൊരു പ്ലെയർ ഉപയോഗിച്ചിട്ടത് പിൻ ചെയ്ത് കൊടുക്കാം. ഇപ്പം നമ്മൾ വയറയിൽ കണക്ട് ചെയ്ത് എടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ ഈ അഡാപ്റ്റർ ഒരു പ്ലഗിലേക്ക് കൊടുത്തിട്ട് ഓൺ ആക്കുമ്പോൾ സംഭവിക്കുന്നത് എന്താണെന്ന് വെച്ചാൽ ഈ വയർ വഴി കയറി ഇതിൻ്റെ ഒരു കണക്ഷൻ നേരെ ബസറിലേക്ക് വരും. മറ്റേ കണക്ഷൻ നേരെ ഈ വൈറ്റ് വഴി കയറി ഈ ഒരു അലുമിനിയത്തിൻ്റെ ഒരു റാഡിലേക്ക് വന്ന് നിൽക്കും. ഇത് നമ്മൾ വെള്ളമായിട്ട് ടച്ച് ആകുമ്പോൾ തിരിച്ച് റിട്ടേൺ കയറി നേരെ ബസറിൻ്റെ ബ്ലാക്ക് വയറിലേക്ക് വരികയും അത് ബീപ്പ് സൗണ്ട് ഉണ്ടാക്കും. ഇത് 12 വോൾട്ട് DC കറണ്ട് ആയ കാരണം ഷോക്ക് അടിക്കില്ല. ഇനി നമുക്കിത് വാട്ടർ ടാങ്കിൽ സെറ്റ് ചെയ്തിട്ട് ഇതിന്റെ പ്രവർത്തനം കറക്റ്റ് ആണോ എന്ന് നോക്കട്ടെ. നമ്മൾ വയറൊക്കെ നല്ല പ്രോപ്പറായിട്ട് ഇൻസുലേഷൻ അടിച്ചിട്ട് ഇതിൻ്റെ ഉള്ള ഇറക്കി വെച്ചിട്ട് കവർ അടച്ചു കൊടുക്കാൻ പോകട്ടാ. കുഷൻ എടുത്തിട്ട് ഹോൾ ചെയ്യാൻ പോകും. അപ്പം നമ്മൾ അലുമിനിയം പൈപ്പ് കയറാൻ വേണ്ടിയിട്ടാണ് ഈ 2 ഹോൾ അടിച്ചു കൊടുക്കുന്നത്. എന്നിട്ട് ഇതിൻ്റെ മേലെയാണ് നമ്മൾ സെറ്റ് ചെയ്യാൻ പോകുന്നത്. നമ്മൾ ഹോൾ അടിച്ചു കൊടുത്തേക്ക് നമ്മുടെ സിസ്റ്റം നമ്മൾ ഇറക്കി കൊടുത്തുട്ടാ. ഇപ്പം നമ്മൾ വെള്ളം തുറന്നിട്ടിട്ടുണ്ട്. ഇനി ഈ വെള്ളം നിറയാറാവുമ്പോൾ ഈ പൈപ്പിൻ്റെ ഈ അലുമിനിയം റാഡിൽ മുട്ടി കഴിഞ്ഞാൽ നമ്മുടെ ബസർ അടിക്കണം. അപ്പോൾ അതാണ് നമ്മുടെ സിസ്റ്റം. അപ്പോൾ ഇത് ഏകദേശം വെള്ളം നിറയാറായിട്ടുണ്ട്. നമുക്ക് ബസർ അടിക്കുമോ നോക്കാം. ഇത് സക്സസ് ആയിരിക്കുകയാണ്. നമ്മുടെ അലാറം അടിക്കുന്നുണ്ട്. ഇനി നമുക്കിത് നമ്മുടെ മോട്ടറിന്റെ സ്വിച്ചിന്റെ അടുത്ത് നമുക്ക് സെറ്റ് ചെയ്യാം. അപ്പൊ നമ്മളത് അടിച്ചിട്ട് അതെ സൗണ്ട് കേൾക്കുന്നുണ്ടെന്ന് വിചാരിക്കണം. നമുക്ക് അവിടെ ബസർ അടിച്ചിട്ടുണ്ട്. അപ്പൊ നമ്മള് നേരത്തെ യൂസ് ചെയ്ത അഡാപ്റ്റർ ഒന്ന് ഓപ്പൺ ചെയ്യാണ്. ഓപ്പൺ ചെയ്തിട്ട് നമ്മൾ അതിൻ്റെ ഉള്ളിൽ നിന്ന് ഈ ഒരു സംഭവം അതിന്റെ ട്രാൻസ്ഫോമർ കാര്യങ്ങളൊക്കെ ഒന്ന് അയച്ചിട്ട് നമ്മൾ ഈ ബോക്സിൽ സെറ്റ് ചെയ്ത് കൊടുക്കാൻ പോകും. അപ്പോൾ നമുക്ക് ഈ പ്ലഗ് ഒന്നും വേണ്ട. ഇതൊക്കെ അതിൻ്റെ കണക്ഷൻ നമ്മൾ അതിൻ്റെ ഈ 2 കണക്ഷനിൽ ഈ പ്ലഗ് വരുന്ന 2 കണക്ഷൻ വെച്ച് കഴിഞ്ഞാൽ 2 പ്ലഗ് വരും. പ്ലഗിൻ്റെ പോയിന്റുള്ള 2 ഇതുണ്ട്. അതിൽ നമ്മൾ വയർ സോൾഡർ ചെയ്തിട്ട് പുറത്തേക്ക് ഇടണം. ഈ ബോക്സിൽ നിന്ന് പുറത്തേക്ക് ഇടണം. അപ്പം നമുക്ക് അതിൻ്റെ പരിപാടി നോക്കാം. വയർ നമ്മൾ സോൾഡർ ചെയ്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കിത് ഈ ബോക്സിൽ സെറ്റ് ചെയ്യാം. അപ്പോൾ നമ്മൾ ഈ ബസറും ട്രാൻസ്ഫോമറും ഇതിൽ അഡാപ്റ്ററിൻ്റെ അതും ഇതിൽ സെറ്റ് ചെയ്തിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് ഒരു ലൈറ്റും കൂടി ഇതിൻ്റെ ടോപ്പ് കവറിൽ സെറ്റ് ചെയ്ത് കൊടുക്കാം. നമ്മളൊരു LED സ്ട്രിപ്പ് ഇതിൻ്റെ ബോക്സിന് സെറ്റ് ചെയ്തിട്ടാ നമുക്ക് ജോയിൻ ചെയ്യാം. അപ്പോൾ നമ്മൾ ഫുള്ള് ബോക്സിൽ സെറ്റ് ചെയ്തിട്ടാ. സെറ്റ് ചെയ്തിട്ട് നമ്മൾ ആ ബീപ്പിന്റെ സൗണ്ട് പുറത്തേക്ക് വരാൻ വേണ്ടി ജസ്റ്റ് ഫ്രണ്ടിൽ 3-4 ഹോൾസ് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് സ്വിച്ചിന്റെ അവിടെ സെറ്റ് ചെയ്യാം. ഇതിന്റെ വയറിങ് കാര്യങ്ങളൊക്കെ ഞാൻ നേരത്തെ ബോക്സിൽ സെറ്റ് ചെയ്തപ്പോൾ കാണിച്ചു തന്നിരുന്നു. പിന്നെ നമ്മൾ എക്സ്ട്രാ ഒരു ലൈറ്റ് മാത്രമേ ആഡ് ചെയ്തിട്ടുള്ളൂ അതിന്റെ കൂടെ തന്നെ. അത് ആ സെയിം കണക്ഷനിൽ തന്നെയാണ് കൊടുത്തിട്ടുള്ളത്. പിന്നെ ഇതിൽ ഞാൻ സെറ്റ് ചെയ്ത് കാണിച്ചത് നിങ്ങൾ കുറച്ചും കൂടി സിമ്പിളായിട്ട് കാണിച്ചു തരാൻ വേണ്ടിയിട്ടാണ്, ടാങ്കിന്റെ അടുത്ത് കൊണ്ട് കാണിച്ചു തരാൻ വേണ്ടിയിട്ടാണ് ഞാൻ സെറ്റ് ചെയ്തത്. ഇനി നമുക്കിത് സ്വിച്ചിന്റെ അടുത്ത് സെറ്റ് ചെയ്തിട്ട് കണക്ഷൻ്റെ നമ്മൾ വയർ കുറച്ചധികം എടുത്തിട്ടുണ്ട് ഇനി ടാങ്കിലേക്ക് എത്തുന്ന രീതിയിൽ. ഇത് നമുക്ക് എന്നിട്ട് മുകളിൽ കണക്ട് ചെയ്യാം.
നമ്മുടെ സിസ്റ്റമിൻ്റെ അടുക്കളയിൽ സ്വിച്ചിൻ്റെ അടുത്ത് മോട്ടറിൻ്റെ സ്വിച്ചിൻ്റെ അടുത്ത് സെറ്റ് ചെയ്തിട്ടുണ്ട് കേട്ടോ. ഇതിൻ്റെ ഔട്ട്പുട്ടാണ് മേലെ കാണുന്നത്. അതിൽ ഫേസ് ന്യൂട്രൽ മോട്ടറിലേക്കുള്ള കണക്ഷനിൽ നമ്മളിതിൻ്റെ 2 വയറ് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് സ്വിച്ച് ഓൺ ആക്കി നമ്മുടെ സിസ്റ്റത്തിൻ്റെ പ്രവർത്തനം നോക്കട്ടെ. ടാങ്ക് ഓൾറെഡി ഫില്ലായി കിടക്കുകയാണ്. ഇപ്പോൾ ചിലപ്പോൾ ഓൺ ആകുമ്പോൾ തന്നെ നമുക്ക് അലറടിക്കും. നമ്മുടെ ടാങ്കിൽ ഓൾറെഡി വെള്ളം ഫില്ലായ കാരണമാണ് ഇപ്പോൾ ഇത് അടിച്ചുകൊണ്ടിരിക്കുന്നത്. നമുക്ക് ഇനി അത് കാരണം അത് ഓഫ് ചെയ്യാം. അപ്പോൾ ഇന്നത്തെ ഈ തട്ടിക്കൂട്ട് വീഡിയോ വീണ്ടും എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. അപ്പോൾ നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടമായിരുന്നെങ്കിൽ, ഈ ചെറിയ ഐഡിയ നിങ്ങൾക്ക് ഇഷ്ടമായിരുന്നുണ്ടെങ്കിൽ നിങ്ങളൊന്ന് ചെയ്ത് നോക്കുക വീട്ടിൽ. നിങ്ങൾക്ക് ഇതേമാതിരി വേനൽക്കാലത്ത് വെള്ളത്തിൻ്റെ പ്രോബ്ലം ഒക്കെ ഉണ്ടാകുന്നുണ്ടെങ്കിൽ സിമ്പിളായിട്ട് ചെയ്യാവുന്ന പറ്റുന്ന ഒരു ഐഡിയ ആണ്. അപ്പോൾ എല്ലാവരും വീഡിയോ കണ്ട് ഇഷ്ടമായെങ്കിൽ ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ വീണ്ടും അടുത്തൊരു എപ്പിസോഡിൽ പുതിയ തട്ടിക്കൂട്ട് പരിപാടികളായിട്ട് കാണുന്നത് വരെ ബൈ.